നമസ്തേ. ഓം ശ്രീമാത്രേ നമ. ശ്രീദേവി അസ്ട്രോളജിക്കൽ കൺസൾട്ടൻസി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1200 തുലാമാസം 3-ാം തീയതി 19/10/2024 ശനിയാഴ്ചയും ഭരണി നക്ഷത്രവും കൃഷ്ണപക്ഷ ദ്വിതീയയും വരുന്ന ദിവസം. സൂര്യോദയം 6:17 AM-നും സൂര്യാസ്തമനം 6:03 PM-നും രാഹുകാലം രാവിലെ 9:13 മുതൽ 10:41 വരെയും ഗുളികകാലം രാവിലെ 6:17 മുതൽ 7:45 വരെയും യമകണ്ഠകാലമാകട്ടെ 1:38 മുതൽ 3:06 വരെയുമാണ്. അഭിജിത്ത് മുഹൂർത്തം 11:45 മുതൽ 12:07 വരെയും പിന്നീട് 12:11 മുതൽ 12:33 വരെയുമാകുന്നു. ചന്ദ്രാഷ്ടമം കന്നിക്കൂറുകാർക്ക്. രാശിചക്രപ്രകാരം 19/10/2024 സൂര്യൻ തുലാത്തിലും ചന്ദ്രൻ മേടത്തിലും കുജൻ മിഥുനത്തിലും ബുധൻ തുലാത്തിലും ഗുരു ഇടവത്തിലും ശുക്രൻ തുലാത്തിലും ശനി കുംഭത്തിലും രാഹു മീനത്തിലും കന്നിയിൽ കേതുവും ഗുളികൻ തുലാത്തിലുമായിരിക്കും. ഇനി നമുക്കൊന്ന് ഈ ദിവസഫലമൊന്ന് പരിശോധിക്കാം. മേടം രാശി. അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യപാദം. രാശിയാധിപനായ കുജൻ മിഥുനത്തിൽ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നതിനാൽ അല്പം പേരുദോഷമോ മാനഹാനിയോ വരുന്നതിന് സാധ്യതയുണ്ട്. മാതാവിന് അരിഷ്ടതയുണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. അതുപോലെ തന്നെ കേതു 6-ാം ഭാവത്തിലായതുകൊണ്ട് ആരോഗ്യകാര്യങ്ങളിൽ അല്പം ആശ്വാസം ലഭിക്കുന്നതാണ്. സൂര്യൻ 7-ാം ഭാവത്തിൽ നീചരാശിയിൽ നിൽക്കുന്നതിനാൽ ഇണയ്ക്കോ തുണയ്ക്കോ ഒക്കെ അല്പസ്വല്പം മാർഗനിർദ്ദേശം നൽകുന്നവർക്ക്, അതുപോലെ ഇണയ്ക്ക് ഒക്കെ അല്പസ്വല്പം അവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയോ ക്ഷീണമോ ആലസ്യമോ കഷ്ടതകളോ വന്നു ചേരുവാനുള്ള സാധ്യത ഉണ്ടാകുന്നു. സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത് മൂലം ഈ ദോഷങ്ങളുടെ കാഠിന്യം കുറയുന്നതാണ്. ശനി 11-ാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് കർമ്മരംഗത്ത് ലാഭമൊക്കെ പ്രതീക്ഷിക്കാം. അനുകൂലമായ ജോലി സൗകര്യങ്ങൾ, ജോലിയിൽ മാറ്റം വന്നു ചേരുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. അതുപോലെ തന്നെ ഗ്രഹനിർമ്മാണത്തിന് ഒരു അനുകൂല സാഹചര്യം വന്നു ചേരും. ഈശ്വരാധീനം പൊതുവെ ഉള്ള സമയമാണ് മേടം രാശിക്കാർക്ക്. സൂര്യഭഗവാനെയും അവരുടെ രാശിനാഥനായ സുബ്രഹ്മണ്യ സ്വാമിയെയും പ്രാർത്ഥിക്കുന്നതോടുകൂടി ദോഷഫലങ്ങൾ കുറഞ്ഞ് ഏറ്റവും നല്ല ഫലങ്ങൾ അനുഭവിക്കുവാൻ സാധിക്കും. ഇടവം രാശി. ഇടവം രാശി എന്ന് പറയുമ്പോൾ കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ 2 പാദവും ചേരുന്ന 2.25 നക്ഷത്രക്കാർക്ക് യുവാക്കൾക്ക് വിവാഹ കാര്യങ്ങളിൽ ആലോചനകൾ വരുന്നതിനുള്ള വിവാഹാലോചനകൾ വരും. പുതിയ വാസസ്ഥലം, നല്ല വീട് വന്നു ചേരും. അല്ലെങ്കിൽ ഒരു മാറ്റം, വാടക വീടൊന്ന് മാറുന്നതിന് ആഗ്രഹിക്കുന്നവർക്ക്, പുതിയതായി വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വാസസ്ഥല ലബ്ധി വന്നു ചേരുന്നതാണ്. അയൽക്കാരുമായും ബന്ധുജനങ്ങളുമായും സൗഹൃദവും സന്തോഷവുമൊക്കെ പങ്കുവയ്ക്കുവാൻ സാധിക്കും. നവദമ്പതികൾക്കാണെങ്കിൽ സന്താന ലാഭത്തിനുള്ള യോഗവും കാണുന്നു. ഇടവം രാശിക്കാർക്ക് രാശിനാഥനായ മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നതോടുകൂടി കുറച്ച് നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. സൂര്യൻ നീചത്തിലാണെങ്കിൽ പോലും 6-ാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് കർമ്മരംഗത്ത് കൂടുതൽ ആനുകൂല്യങ്ങൾ വന്നു ചേരും. മാത്രവുമല്ല, ശുക്രൻ 7-ാം ഭാവത്തിൽ, രാശിനാഥൻ 7-ാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ദമ്പതികൾക്കിടയിൽ അനുകൂലമായ ഒരു സൗഹൃദമോ അല്ലെങ്കിൽ സന്തോഷം പങ്കുവയ്ക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാവും. ഗുണദോഷ സമ്മിശ്രമായ ഒരു നല്ല ഫലം ഉണ്ടാകുന്നതിനായി രാശിനാഥനായ മഹാലക്ഷ്മിയെയും സൂര്യഭഗവാനെയും പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. മിഥുനക്കൂറ്. മിഥുനക്കൂറ് എന്ന് പറയുമ്പോൾ മകയിരത്തിൻ്റെ അവസാന 2 പാദവും തിരുവാതിരയും
പുണർദത്തിൻ്റെ ആദ്യ 3 പാദവും ചേരുന്ന 2 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിദേശത്തായാലും മറ്റ് കർമ്മരംഗത്ത് എവിടെ ജോലി ചെയ്യുന്നവർക്കായാലും കർമ്മരംഗത്ത് അല്പസ്വല്പം പ്രശ്നങ്ങൾ വരുവാനുള്ള സാധ്യതകൾ കാണുന്നു. കൃഷി, കച്ചവടം, മറ്റു തൊഴിലുകളുള്ളവർക്കും കൃഷിയിൽ നിന്നൊക്കെ വരുമാനക്കുറവ് അല്ലെങ്കിൽ ആദായക്കുറവ് അനുഭവപ്പെടും. വ്യവഹാരം, കടബാധ്യത അതുമൂലമുള്ള ശിക്ഷാ നടപടികളിലൊക്കെ ചിലപ്പോൾ അനുഭവിക്കേണ്ടതായി വന്നേക്കാം. വാഹനാദികളിൽ നിന്നും അപകട സാധ്യതയും നാശനഷ്ടവും കഷ്ടതകളും വരുവാനുള്ള സാധ്യത കാണുന്നു. എന്നാൽ സുഹൃത്തുക്കളുമായും അതുപോലെ തന്നെ ബന്ധുജനങ്ങളുമായി ഒരു സൗഹൃദമുണ്ടാവുകയും ഗുരുജനങ്ങളിൽ നിന്നും എന്തെങ്കിലും അംഗീകാരമോ പ്രോത്സാഹനമോ ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു. മേലുദ്യോഗസ്ഥരിൽ നിന്നും ചിലപ്പോൾ നല്ല എന്തെങ്കിലും ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. അവരുടെ പ്രീതി പിടിച്ചു പറ്റുന്നതിനായി കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. പൊതുവെ പറഞ്ഞാൽ ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും മിഥുനക്കാരെ സംബന്ധിച്ചിടത്തോളം. അവരുടെ രാശിനാഥനായ മഹാത്രിപുരസുന്ദരി ദേവിയെ, അതായത് അമ്മയെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം ശനിയാഴ്ച ആയതുകൊണ്ട് ആഞ്ജനേയസ്വാമിയെ പ്രാർത്ഥിക്കുകയും ശ്രീകൃഷ്ണസ്വാമിയെയും ധർമ്മശാസ്താവിനെയും കൂടി പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർദത്തിൻ്റെ അവസാന പാദവും പൂയവും ആയില്യവും ചേരുന്ന 2 നക്ഷത്രക്കാർക്ക് ശനിയാഴ്ച വ്രതം എടുക്കുന്നതോടുകൂടി അഷ്ടമശനിയുടെ കഷ്ടതകളെല്ലാം മാറി കൃഷി, കച്ചവടം അതുപോലെ തന്നെ ഏത് തൊഴിൽ ചെയ്യുന്നവർക്കും അല്പസ്വല്പം ലാഭം പ്രതീക്ഷിക്കാം. മംഗളകാര്യങ്ങളിലൊക്കെ തടസ്സങ്ങൾ വന്നിരുന്നവർക്ക് ആ തടസ്സമെല്ലാം മാറുന്നതിനുള്ള സാഹചര്യം തെളിഞ്ഞു വരും. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം മാറി ഒരു സന്തോഷകരമായ ഒരു ജീവിതം വരുന്നതിനുള്ള ദിവസമാണ് ഇത്. ആരോഗ്യ പ്രശ്നങ്ങളിൽ ഉണ്ടായിരുന്ന ആ വിഷമതകളെല്ലാം മാറി ദിവസം കുറച്ച് അനുകൂലമായി തീരുന്നു. ഗൃഹോപകരണങ്ങളോ വാഹനങ്ങളോ വാങ്ങുന്നതിന്, വിശേഷപ്പെട്ട ദേവാലയ ദർശനങ്ങൾ നടത്തുന്നതിന് ഒക്കെ ഭാഗ്യം ലഭിക്കുന്നു. ശനീശ്വരനെ പ്രാർത്ഥിക്കുന്നത് മൂലവും ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നത് മൂലവും എല്ലാ കഷ്ടതകളും മാറി കുറച്ച് അനുകൂലമായ ഫലം ജീവിതത്തിൽ വന്നു ചേരും. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യപാദം വരുന്ന 2 നക്ഷത്രക്കാരെ സംബന്ധിച്ച് പ്രായമനുസരിച്ച് വിദ്യാഭ്യാസ ലാഭം ഉണ്ടാകുന്നു. ബുദ്ധി വേണ്ടത്ര രീതിയിൽ ഉപയോഗിച്ച് കൂർമ്മബുദ്ധിയായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കർമ്മ രംഗത്ത് അസാമാന്യമായ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് മേലുദ്യോഗസ്ഥരുടെ പ്രീതി പിടിച്ചു പറ്റുന്നതിനുള്ള സാധ്യത തെളിയുന്നു. തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന ദിഷ്ണാശക്തിയെ പുറത്തെടുത്ത് കർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു സാഹചര്യം വന്നു ചേരും. അപ്രാപ്യമെന്ന് തോന്നിയ പല കാര്യങ്ങളിലും നല്ല ഉണർവോടുകൂടി കാര്യങ്ങൾ ചെയ്ത് വിജയത്തിലെത്തിക്കാൻ സാധിക്കും. രാശിനാഥനായ സൂര്യഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയും നവഗ്രഹ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ധർമ്മശാസ്താവിന് നെയ്വിളക്ക് തെളിക്കുകയും ചെയ്യുമ്പോൾ ആ കണ്ടകശനിയുടെ കഷ്ടതകളെല്ലാം മാറി 7-ാം ഭാവത്തിന് അനുകൂലമായൊരു സാഹചര്യം ഉണ്ടാവുകയും കർമ്മരംഗത്ത് വളർച്ചയും ഉയർച്ചയും ഉണ്ടാവുകയും ചെയ്യും. കഷ്ടതകൾ മാറുന്നതിനും ഭാഗ്യത്തിൻ്റെ ഒരു ആനുകൂല്യം ലഭിക്കുന്നതിനുമുള്ള സാഹചര്യം ഇന്നേ ദിവസം തെളിയുന്നതാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉത്രത്തിൻ്റെ അവസാന 3 പാദവും അത്തവും ചിത്തിരയുടെ ആദ്യ 2 പാദവും വരുന്ന 2 നക്ഷത്രക്കാർക്ക് മധുരാതിരസ പ്രധാനങ്ങളായ ഭക്ഷണ സാധനങ്ങൾ, കുലീനത്വം വിളിച്ചറിയിക്കുന്ന വസ്ത്രാഭരണങ്ങൾ, സജ്ജനങ്ങൾ സുഹൃത്തുക്കളായിട്ട് വരിക, ഇവരുടെയൊക്കെ ആയിട്ടുള്ള ഇടപെടൽ മൂലം നല്ല ലാഭമുണ്ടാകും. വിദ്യാഭ്യാസത്തിലും കലകളിലും ശാസ്ത്രങ്ങളിലും കാവ്യപഠനത്തിലുമൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. അതുവഴി ഗുരുജനങ്ങളുടെ പ്രീതിയും പാരിതോഷവും ലഭിക്കാനുള്ള സാഹചര്യവും കാണുന്നു.
കുടുംബാംഗങ്ങൾക്ക് ഐശ്വര്യാഭിവൃദ്ധിയും മംഗള കർമ്മസിദ്ധിയും ഉണ്ടാവും. ഗുരുജനങ്ങളുടെ വിയോഗവും ബാലാരിഷ്ടതകളും ഒക്കെ ഉണ്ടാവുമെങ്കിലും പൊതുവെ പറഞ്ഞാൽ ത്രിപുരസുന്ദരീ ദേവിയുടെ അനുഗ്രഹം മൂലം എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കും. ശനീശ്വരനെ പ്രാർത്ഥിക്കുന്നതും ആഞ്ജനേയസ്വാമിക്ക് വെറ്റിലമാല ചാർത്തുന്നതും ധർമ്മശാസ്താവിന് നെയ്വിളക്ക് തെളിക്കുന്നതും കൂടുതൽ കാര്യപ്രാപ്തി നൽകുന്നതാണ്. തുലാരാശി എന്ന് പറയുമ്പോൾ ചിത്തിരയുടെ അവസാന 2 പാദവും ചോതിയും വിശാഖത്തിന്റെ ആദ്യ 3 പാദവും വരുന്ന 2.25 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കും. ദേശാന്തരം, വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യം വന്നു ചേരും. മംഗളകർമ്മങ്ങൾ ചെയ്യുമെങ്കിലും എപ്പോഴും പഴി കേൾക്കുന്നതിനുള്ള സാഹചര്യം വന്നു ചേരും. എത്ര സാമ്പത്തികം ഉണ്ടായാലും അതൊന്നും ഒന്നിനും മതിയാവാതെ വരുന്ന ഒരു സാഹചര്യവും വന്നു ചേരും. അതുവഴി എന്ത് പ്രവർത്തനങ്ങൾ ചെയ്താലും ആ പ്രവർത്തനത്തിൻ്റെ ഫലം അവസാനം കടബാധ്യതകളായിരിക്കും. കുടുംബത്തിലുള്ളവരോട്, ഇണയോടും സന്താനങ്ങളോടുമൊക്കെ അഭിപ്രായ വ്യത്യാസത്തോടുകൂടി പെരുമാറേണ്ടതായി വരും. ബന്ധുജനങ്ങളിൽ നിന്നും അപ്രീതി സമ്പാദിക്കുവാനുള്ള സാഹചര്യം തെളിഞ്ഞു വരും. അവരുമായി എന്തെങ്കിലും അനാവശ്യ സംഭാഷണങ്ങൾ ഉണ്ടാവുകയും അതുവഴി കുടുംബത്തിൽ ഒരു കലഹമുണ്ടാവുന്നതിനും സാധ്യത കാണുന്നു. വിഷം, അഗ്നി, ജലം മുതലായവ മൂലം എന്തെങ്കിലും അപകടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. വെള്ളത്തിലൊക്കെ ഒന്ന് വഴുക്കി വീണ് ഒടിവോ ചതവോ ക്ഷതങ്ങളോ വരാനുള്ള സാധ്യതകൾ കാണുന്നു. പൊതുവെ പറഞ്ഞാൽ ഗുണത്തിനേക്കാളേറെ അല്പം ദോഷഫലങ്ങൾ ഏറി വരുന്ന ദിവസമായതുകൊണ്ട് രാശിനാഥനായ അന്നപൂർണേശ്വരിയെയും മഹാലക്ഷ്മിയെയും പ്രാർത്ഥിക്കുകയും, സൂര്യഭഗവാൻ നീചത്തിലായി നിൽക്കുന്നതുകൊണ്ട് സൂര്യഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയും എഴുന്നേറ്റാൽ ഉടൻ തന്നെ സൂര്യഗാത്രി ജപിക്കുന്നതും ശനിയാഴ്ച ആയതുകൊണ്ട് ധർമ്മശാസ്ത്ര ക്ഷേത്ര ദർശനം നടത്തി നെയ്വിളക്ക് തെളിക്കുന്നതും നന്നായിരിക്കും. വൃശ്ചികരാശി. വൃശ്ചികരാശി എന്ന് പറയുമ്പോൾ വിശാഖത്തിന്റെ അവസാന പാദവും അനിഴവും തൃക്കേട്ടയും വരുന്ന 2.25 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം IT മേഖലയിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കാര്യം സാധിക്കും. കുടുംബക്ഷേമ പ്രവർത്തനങ്ങളിൽ പങ്കാളിത്തം ഉറപ്പാക്കും. പാർട്ട്ണർഷിപ്പ് അടിസ്ഥാനത്തിൽ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കും. പൊതുപ്രവർത്തനത്തിൽ പുതിയ പദവിയോ ബഹുമതിയോ ലഭിക്കാനിടയുണ്ട്. ഭൂമി ഇടപാടിൽ ധനലാഭമുണ്ടാകും. മേലധികാരികളിൽ നിന്നും പ്രശംസയ്ക്കിടവരും. മതപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കും. പൊതുവെ ആരോഗ്യ പ്രശ്നങ്ങൾ അല്പസ്വല്പം വരാം. വീഴ്ചയോ ക്ഷതമോ വരാനുള്ള സാധ്യതകളുണ്ട്. എന്നിരുന്നാൽ പോലും വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രാശിനാഥനായ ചൊവ്വ അഷ്ടമത്തിലും രാശിയിൽ തന്നെ ശുക്രൻ നിൽക്കുന്നത് കൊണ്ടും അനുകൂലമായ ഒരു ദിവസമായി തീരുന്നതാണ്. തീർച്ചയായും രാശിനാഥനായ ഭദ്രകാളി അമ്മയ്ക്ക് യഥാശക്തി വഴിപാട് കഴിക്കുകയും കുടുംബപരദേവതയെ പ്രാർത്ഥിക്കുകയും ധർമ്മശാസ്താവിന് നെയ്വിളക്ക് തെളിക്കുകയും മഹാലക്ഷ്മി സ്തവം ജപിക്കുകയും ചെയ്യുമ്പോൾ എല്ലാം മംഗളമായി ഭവിക്കും. ധനുരാശി. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യപാദം ഇവരെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയിൽ നൂതന രീതികൾ അവലംബിച്ച് ആദായ വർധനവിനുള്ള ശ്രമം നടത്തും. കുടുംബജീവിതത്തിൽ ധനവുമായി ബന്ധപ്പെട്ട് വാക്പാരുഷ്യത്തിന് ഇടയുണ്ട്. അതുകൊണ്ട് അല്പം ശ്രദ്ധ ആവശ്യമാണ്. മംഗളകർമ്മങ്ങളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കും. സ്വർണാദി വസ്തുക്കളിൽ നിന്നും ചെറിയ തോതിലുള്ള നേട്ടം ഉണ്ടാകും. ഔദ്യോഗിക രംഗത്ത് ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും. ഇടയ്ക്കിടയ്ക്ക് ഹൃദയാസ്വാസ്ഥ്യമോ മറ്റ് ശ്വാസതടസ്സമോ വരാമെങ്കിലും രോഗം മൂർച്ഛിക്കുന്നതിന് മുമ്പ് ആശുപത്രിയിൽ എത്തിക്കുന്നതും ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്നതും വളരെ നന്നായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങളെ മാറ്റി നിർത്തിയാൽ ധനുരാശിക്കാർക്ക് പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ്. എന്തായാലും ശനീശ്വരനെ പ്രാർത്ഥിക്കുന്നതും ധർമ്മശാസ്താവിന് നെയ്വിളക്ക് തെളിക്കുന്നതും
അഘോര മന്ത്ര പുഷ്പാഞ്ജലിയോ ജലധാരയോ കഴിക്കുന്നതും വളരെ നന്നായിരിക്കും. ശിവക്ഷേത്രത്തിൽ അഘോര മന്ത്ര പുഷ്പാഞ്ജലി കഴിക്കുക, അല്ലെങ്കിൽ ജലധാരയും പിൻവിളക്കും കഴിക്കുന്നതും ആ ധാരാതീർത്ഥം സേവിക്കുന്നതും വളരെ ഗുണഫലങ്ങൾ നൽകും. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളും തിരുവോണമും അവിട്ടത്തിൻ്റെ ആദ്യ 2 പാദവും ചേരുന്ന മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മമേഖലയിൽ നിന്ന് കൂടുതൽ വരുമാനം ലഭിക്കും. കുടുംബകാര്യങ്ങളിൽ പ്രത്യേക താല്പര്യമുണ്ടാവും. കേസിൽ നിന്നും വിവാദങ്ങളിൽ നിന്നും അല്പസ്വല്പം മോചനം ലഭിക്കും. സന്താനങ്ങൾക്ക് പുതിയ ജോലി ലഭിക്കുന്നതിനോ അല്ലെങ്കിൽ പുതിയ കർമ്മരംഗത്തേക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിനോ സാധ്യത തെളിയുന്നു. ഇൻ്റർവ്യൂ കഴിഞ്ഞു നിൽക്കുന്നവർക്കാണെങ്കിൽ ജോലി ലാഭവും ടെക്സ്റ്റൈൽ ഗ്രഹോപകരണ വ്യവസായത്തിൽ അല്പസ്വല്പം പുരോഗതിയും മാധ്യമ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരവും ലഭിക്കാം. പൊതുവെ പറഞ്ഞാൽ മനസ്സിന് വിഷമം വരുന്ന എന്തെങ്കിലും ഒരു വാർത്ത ശ്രവിക്കാൻ സാധ്യതയുണ്ട്. അതൊഴിച്ചു നിർത്തിയാൽ പൊതുവെ അനുകൂലമായ ഒരു സാഹചര്യമാണ് ഉള്ളത്. ആ മനസ്സിന് വിഷമം വരാനുള്ള സാഹചര്യം ഉണ്ടാവാതിരിക്കുന്നതിനായി രാശിനാഥനായ ആഞ്ജനേയ സ്വാമിയെ, ശനീശ്വരനെ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയും 108 പ്രാവശ്യം ഓം ശ്രീ കാര്യസിദ്ധി ആഞ്ജനേയ സ്വാമിനെ നമ എന്ന് പ്രാർത്ഥിക്കുകയോ ശ്രീരാമജയം എന്ന് 108 പ്രാവശ്യം എഴുതുകയോ ചെയ്യുമ്പോൾ ആ ദോഷം വരാതിരിക്കുന്നതിന് സഹായകമാകും. ദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കുന്നതിനും സാധിക്കും. അതുപോലെ തന്നെ ശനിയാഴ്ച ആയതുകൊണ്ട് വ്രതമെടുക്കുന്നതും ദാനം ചെയ്യുന്നതും വളരെ നന്നായിരിക്കും. ഒരു നേരത്തെ ഭക്ഷണമോ അല്പം പണമോ ദാനമായി കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. അർഹതപ്പെട്ടവർക്ക് ദാനം കൊടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രാശിനാഥനായ ശനീശ്വരനെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക കൂടി ചെയ്യുമ്പോൾ ദോഷഫലങ്ങൾ കുറഞ്ഞ് അനുഭവങ്ങളെല്ലാം ഇന്ന് പറഞ്ഞിരിക്കുന്ന എല്ലാ നല്ല ഫലങ്ങളും അനുഭവയോഗത്തിലെത്തും. വാരാഹി ദേവിയെ കൂടി പ്രാർത്ഥിച്ച് ദിവസം മംഗളപൂർണമാക്കി തീർക്കുക. ഇനി നമുക്ക് കുംഭം രാശിയിലേക്ക് കടക്കാം. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടത്തിൻ്റെ അവസാന 2 പാദവും ചതയവും പൂരിട്ടാതിയുടെ ആദ്യ 3 പാദവും വരുന്ന 2.25 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സമയകൃത്യത പാലിക്കാൻ സാധിക്കാത്തത് കൊണ്ട് പലതരത്തിലുള്ള നഷ്ടങ്ങൾ വരും. പറഞ്ഞ സമയത്ത് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് എത്തുവാനോ, അതായത് സമയത്തിന് കാര്യങ്ങൾ ചെയ്യാൻ അല്പസ്വല്പം തടസ്സങ്ങൾ വരും. അതുവഴി നമുക്ക് കർമ്മരംഗത്തായാലും പൊതുവെ അല്പം ടെൻഷനും മനസ്സിന് വിഷമവും ഒക്കെ വരാനുള്ള സാധ്യത കാണുന്നു. ഏറ്റെടുത്ത കാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടുകൂടി പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുണ്ടായാൽ പോലും ഇടയ്ക്കിടയ്ക്ക് തടസ്സങ്ങൾ വന്നു ചേരാം. തടസ്സങ്ങൾ മാറ്റുന്നതിനായി ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് നാളികേരമുടയ്ക്കുന്നതും ഗണപതിക്ക് ഏത്തമിടുന്നതും വളരെ നന്നായിരിക്കും. കലാകാരന്മാർക്കും വാദ്യ കലാകാരന്മാർക്കും പ്രോത്സാഹനവും അംഗീകാരവും ലഭിക്കുന്നതിനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നു. ഗ്രഹത്തിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്തുവാനുള്ള ആലോചനയും ഉണ്ടാകാം. സ്ത്രീ ജീവനക്കാർക്ക് മേലുദ്യോഗസ്ഥരിൽ നിന്നും അല്ലെങ്കിൽ സഹപ്രവർത്തകരിൽ നിന്നും അല്പം വെറുപ്പ് കലർന്ന സംഭാഷണമോ ഒരു ഭീഷണിയുടെ സ്വരമോ ശ്രവിക്കാൻ ഇടയുണ്ടാവും. ഒന്നും അതീവം കാര്യമാക്കാതെ സമയമോശമാണ് ഇതിനെല്ലാം കാരണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയിലൂടെ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ ശ്രമിക്കുമ്പോൾ ദോഷങ്ങൾ കുറഞ്ഞ് അനുകൂലമായ ഒരു ദിവസം വന്നു ചേരും. ശനീശ്വരനെ, ഹനുമാൻ സ്വാമിയെ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക, ധർമ്മശാസ്താവിന് നെയ്വിളക്ക് തെളിക്കുക, കഴിയുമെങ്കിൽ എഴുന്നേറ്റാൽ ഉടൻ തന്നെ ഗണപതി ഭഗവാനെ ഏത്തമിടുന്നതും ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കുന്നതിന് സഹായിക്കും. മീനം രാശി എന്ന് പറയുമ്പോൾ ഉത്രട്ടാതിയുടെ അവസാന പാദവും ഉത്രട്ടാതിയും രേവതിയും വരുന്ന 2.25 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സന്താനങ്ങളെ കൊണ്ട് എന്തെങ്കിലും മനസ്സന്തോഷം ലഭിക്കുവാനുള്ള സാഹചര്യം വന്നു ചേരും.
5-ാം ഭാവാധിപനായ ചന്ദ്രൻ 2-ാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നതോടുകൂടി ഗുണഫലങ്ങൾ, മനസ്സിന് സന്തോഷമുണ്ടാകും, സന്താനങ്ങൾക്കും എന്തെങ്കിലും സന്തോഷമുണ്ടാകും. അങ്ങനെ സന്തോഷം നിലനിർത്തിക്കൊണ്ടുപോകാൻ ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. മറ്റുള്ളവർ വരുത്തിവെച്ച ബാധ്യതകൾ മനസ്സിന് അസ്വസ്ഥതയുണ്ടാക്കും. ആർക്കോ ജാമ്യം നിന്നിട്ട് അടയ്ക്കാതിരുന്നതിൻ്റെ ദോഷവശങ്ങളായി നോട്ടീസായൊക്കെ മെമ്മോയൊക്കെ വരുവാനുള്ള സാധ്യതകൾ ഉണ്ട്. അത് വളരെ സംയമനത്തോടുകൂടി സ്വീകരിച്ചുകൊണ്ട് ആരാണോ കടം വരുത്തി അവരുമായി നല്ല രീതിയിൽ സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ശ്രമിക്കണം. അതിന് ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഗണപതി ഭഗവാനും കൂടെ പ്രാർത്ഥിച്ച് ക്ഷമ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കാര്യങ്ങൾ ഭംഗിയായി ചെയ്യുമ്പോൾ ആ ദോഷഫലങ്ങൾ കുറഞ്ഞ് കാര്യങ്ങൾ അനുകൂലമായി തീരും. ഏതു കാര്യത്തിൽ ഇടപെട്ടാലും അല്പം കാലതാമസവും ബുദ്ധിമുട്ടുമൊക്കെ വരുമെങ്കിൽ പോലും രാശിനാഥനായ വ്യാഴപ്രീതിക്കായി വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ വിഷ്ണു അഷ്ടോത്തരം ജപിക്കുകയോ ശനീശ്വരന് നെയ്വിളക്ക് തെളിക്കുകയോ ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ എല്ലാ ദോഷഫലങ്ങളും മാറി ഏറ്റവും നല്ല ഗുണഫലങ്ങൾ അനുഭവയോഗ്യമായി തീരും. രാശിയിൽ പറഞ്ഞിരിക്കുന്ന 27 നക്ഷത്രക്കാർക്കും, അതായത് 12 രാശിക്കാർക്കും ഏറ്റവും നല്ല ഒരു ദിവസമായി തീരട്ടെ. ശനിയുടെ ദോഷങ്ങളൊന്നും വരാതെ ദാനധർമ്മങ്ങളിലൂടെ പ്രാർത്ഥനകളിലൂടെ എല്ലാ കഷ്ടതകളെയും മാറ്റി ദിവസം പൂർണ്ണമായി തീർക്കുവാൻ ജഗദീശ്വരൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന് 108 പ്രാവശ്യം ജപിക്കുമ്പോൾ എല്ലാം മംഗളമായി ഭവിക്കും. നന്ദി, നമസ്കാരം.